So, according to the Burgess Manual of Systematic Bacteriology, we have discussed in the previous video, the classification presented in 9th edition of the Burgess Manual of Determinative Bacteriology, it was especially designed to be used for the identification of bacteria. And it is quite different from the classification system presented in the Burgess Manual of Systematic Bacteriology. In this edition, the bacteria have been characterized into 35 groups. This systematic, systematic bacteriology ennu parayna Burgess Manual bacteria ne 35 groups aayittu characterize cheyyunnundu under 4 major categories. First category ennu parayunnathu, it include group 1 to 16. Example, spirochetes, sulfate and sulfur reducing bacteria, rickettsias and chlamydias. Pinna second category ennu parayunnathu 16 shesham 17 to 29. Appo adile varunathu gram positive cocci, endospore forming gram positive rods and cocci, pinna non sporing gram positive rods. Adayathu idile main aayittu gram positive organisms aanu. Third category include the group 30. Adile they include only mycoplasma. Pinna varunathu last or fourth category include the group 31 to 35. That is main archaebacterial group. Example, methanogens, archaeal sulfate reducers, extremely halophiles, and cell wall less archaebacteria. The most recent revision of Burgess Manual divides the bacteria into 4 divisions according to the characteristics of cell wall, which division is subdivided into sections to such characters like Gram-Stein reaction, cell shape, cell arrangement, oxygen requirement, motility, nutritional and metabolic properties. Each section consists of number of genera, and in some sections genera are grouped into families and orders, in other sections they are not. Chala sections maatre family order ka mention cheyyunnullu. അപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞു, നേരത്തെ പറഞ്ഞ സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജിയിൽ 35 ഗ്രൂപ്പ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ ഏതൊക്കെയെന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഗ്രൂപ്പ് 1 to 16 വരുന്നതാണ് സ്പൈറോക്കീറ്റ്സ്, അതായത് സൾഫൈറ്റ് ആൻഡ് സൾഫർ റെഡ്യൂസിങ് ബാക്ടീരിയ, റിക്കറ്റ്സിയാസ്, ക്ലമീഡിയ, അനോക്സിജനിക് ഫോട്ടോട്രോഫിക് ബാക്ടീരിയ, ഓക്സിജനിക് ഫോട്ടോട്രോഫിക് ബാക്ടീരിയ, എയറോബിക് കീമോലിത്തോട്രോപ്സ്, ബഡ്ഡിംഗ് ബാക്ടീരിയ, ഷീത്ത് ബാക്ടീരിയ, നോൺ ഫോട്ടോസിന്തറ്റിക്, non-fruiting gliding bacteria, fruiting gliding bacteria. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പാണ്, ഇത് ആക്ച്വലി ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയുടെ ഒരു ഗ്രൂപ്പാണ്, ഗ്രൂപ്പ് 1 to 16 എന്ന് പറയുന്നത്. സെക്കൻഡ് ഗ്രൂപ്പ് എന്തായിരുന്നു? സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഗ്രൂപ്പ് 17 to 29, സെക്കൻഡ് ഡിവിഷൻ. അത് മെയിൻലി വരുന്നത് ഒരുവിധം എല്ലാ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ വരുന്നത്, സ്പോർ പ്രൊഡ്യൂസിങ്ങും നോൺ സ്പോറിങ്ങും. എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഗ്രാം പോസിറ്റീവ് കോക്കൈ, എൻഡോസ്പോർ ഫോമിംഗ് ഗ്രാം പോസിറ്റീവ് റോഡ്സ് ആൻഡ് കോക്കൈ, പിന്നെ നോൺ സ്പോർ ഫോമിംഗ് ഗ്രാം പോസിറ്റീവ് റോഡ്സ്, മൈക്കോബാക്ടീരിയ, നോൺ കാർഡിഫോം ആക്ടിനോമൈസിറ്റ്സ്, ജനേറ വിത്ത് മൾട്ടിലോക്കുലർ സ്പൊറാഞ്ചിയ, ആക്ടിനോപ്ലാസ്മ, സ്ട്രെപ്റ്റോമൈസിസ്, തെർമോ മോണോസ്പോറ, തെർമോ ആക്ടിനോമൈസിറ്റ്സ്, അതർ ജനേറ. ഇതിലെല്ലാം ഗ്രാം പോസിറ്റീവ് ആണ്. പിന്നെ വരുന്നത് ഗ്രൂപ്പാണ് യുബാക്ടീരിയ എന്ന് പറയുന്നുണ്ട്, പക്ഷെ യുബാക്ടീരിയയുടെ കാര്യം അതെന്തോ മാറി മെൻഷൻ ചെയ്താണ്, മൈക്കോപ്ലാസ്മയാണ്. ദോസ് ലാക്കിംഗ് സെൽ വാൾ, യുബാക്ടീരിയ എന്നും പറയുന്നുണ്ട് അതിന്, മൈക്കോപ്ലാസ്മ എന്നാണ് നമ്മൾ നേരത്തെ കണ്ടത്, പക്ഷെ അതിൽ ചിലതിൽ യുബാക്ടീരിയ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൈക്കോപ്ലാസ്മ എന്ന് പറഞ്ഞാൽ മതി. ഗ്രൂപ്പ് 30 എന്ന് പറയുന്നത് മൈക്കോപ്ലാസ്മാസ് ആണ്, ദ ലാക്ക് മെയിൻലി സെൽ വാൾ. പിന്നെ ലാസ്റ്റത്തെ ഒരു ഡിവിഷൻ ആണ് 31 to 35. അപ്പൊ ടോട്ടൽ 35 ഗ്രൂപ്പ്സ് ആണ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജിയിലെ എഡിഷനിൽ വരുന്നത്. അപ്പൊ ലാസ്റ്റ് ഗ്രൂപ്പിൽ മെയിൻ ആയിട്ട് വരുന്നത് ആർക്കി ബാക്ടീരിയ, ഗ്രൂപ്പ് 31 to 35. അതിൽ മെത്തനോജൻസ്, ആർക്കിയൽ സൾഫർ റെഡ്യൂസേഴ്സ്, എക്സ്ട്രീം ഹാലോഫൈൽസ്, സെൽ വാൾ, ഹാലോഫൈറ്റ്സ് അല്ല ഹാലോഫൈൽസ് ആണ് കേട്ടോ, എല്ലാം ഇവിടെ നിന്ന്, സെൽ വാൾ ലെസ് ആർക്കി ബാക്ടീരിയ, എക്സ്ട്രീംലി തെർമോഫിലിക് ആൻഡ് ഹൈപ്പർ തെർമോഫിലിക് സൾഫർ മെറ്റബോളൈസിസ്, അതായത്
ആർക്കിബാക്ടീരിയയുടെ ഗ്രൂപ്പ് വരുന്നത് 31 to 35. സോ ദ ബർജീസ് മാനുവൽ ഓഫ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജി മെയിൻലി ഹാസ് 4 volumes which contain the bacteria considered to be the practical importance and in medicine or those that illustrate biologically unusual or interesting principles. അപ്പോൾ ദ 4 volumes മെയിൻ ആയിട്ട് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ഫസ്റ്റ് വോളിയം, പിന്നെ വരുന്നത് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ അതിൽ 12 to 17, പിന്നെ വരുന്നത് അൺയൂഷ്വൽ. ഇതെന്ന് പറയണത് എന്നിറങ്ങിയെന്ന് പറഞ്ഞു 1984 ഇറങ്ങിയ ബർജീസ് മാനുവലിനെ പറ്റിയിട്ടാണ്. ബർജീസ് മാനുവൽ ഓഫ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജി 4 volumes എന്ന് പറഞ്ഞല്ലോ. 1984 ആദ്യം ഇറങ്ങിയ ഫസ്റ്റ് എഡിഷൻ എന്ന് പറഞ്ഞതിൽ 4 volumes നമ്മൾ പറഞ്ഞു. ആ ഫസ്റ്റ് എഡിഷന്റെ ഡിസ്ക്രിപ്ഷൻ ആണത്. ഫസ്റ്റ് വോളിയത്തിൽ വരുന്നതാണ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ, സെക്കൻഡ് വോളിയത്തിൽ വരുന്നത് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ, തേർഡ് ഫസ്റ്റ് വോളിയം അപ്പൊ ഗ്രാം നെഗറ്റീവ്, സെക്കൻഡ് വോളിയം ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയകളാണ്. തേർഡ് വോളിയത്തിൽ വരുന്നത് ബാക്ടീരിയ വിത്ത് അൺയൂഷ്വൽ സെൽ വോൾ ലൈക്ക് ആർക്കി ബാക്ടീരിയ. പിന്നെ ഫോർത്ത് വോളിയത്തിൽ വരുന്നത് ആക്ടിനോമൈസീറ്റ്സ് ആൻഡ് അതർ ഫിലമെന്റസ് ബാക്ടീരിയ. അപ്പൊ ഓൾ ഓഫ് ദ 4 volumes കണ്ടെയ്നിങ് ഓർഗാനിസംസ് വിത്ത് പ്രൊക്യാരിയോട്ടിക് ഓർ പ്രൊമോഡിയൽ ന്യൂക്ലിയസ് ആർ കെപ്റ്റ് ഇൻ എ സിംഗിൾ കിങ്ഡം കോൾ പ്രൊക്യാരിയോട്ട്. അപ്പൊ ഇതെന്ന് പറയണത് ഏറ്റവും ആദ്യം ഇറങ്ങിയ ബർജീസ് മാനുവൽ ഓഫ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജിയുടെ 4 volumes കൂടി ഒന്നാക്കിയിട്ട് ഫസ്റ്റ് എഡിഷൻ ഇറങ്ങിയില്ലേ, അതാണിത്. ഇതിന് തൊട്ട് മുന്നേ പറഞ്ഞതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്, 35 groups ആയിട്ട് വരുന്നത് കേട്ടോ. ഇത് അതിന്റെ ഏറ്റവും ഫസ്റ്റ് ഇറങ്ങിയ ബർജീസ് മാനുവൽ ഓഫ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജിയുടെ 1984 ശേഷമാണ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജി വന്നത്. 1984 മുമ്പ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജി അല്ല, അതിന് പകരം ഡിറ്റർമിനേറ്റീവ് ബാക്ടീരിയോളജി എന്നായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് ബർജീസ് മാനുവൽ ഓഫ് സിസ്റ്റമാറ്റിക് ബാക്ടീരിയോളജി പബ്ലിഷ് ചെയ്തത്. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം ഇറങ്ങിയ മോഡലിൽ 4 volumes ഒന്നാക്കിയിട്ട് ഫസ്റ്റ് എഡിഷൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ 4 volumes കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ലേറ്റസ്റ്റ് ആണ്. അപ്പൊ അതില് 35 groups ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ രണ്ടും കൂടി മാറി പോണ്ടെന്ന് കരുതിയിട്ടാണ് ഒന്നും കൂടെ മെൻഷൻ ചെയ്തത്. അപ്പൊ ഇത്രയുള്ളോ ബർജീസ് മാനുവലില് മെൻഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതോടുകൂടി ഈ ബാക്ടീരിയൽ ടാക്സോണമി എന്ന് പറയുന്ന യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി നെക്സ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതോടുകൂടി ഈ യൂണിറ്റ് ഇവിടെ കഴിയണം. ഓക്കെ, താങ്ക് യു ഓൾ.